हलो फ्रेंड्स नम्बे पुस्तक आद्य पाठ अड्वेंचर्स इन ए बनियन ट्री बनियन ट्री बनियन ट्री आलमरम पेरालमरम पेरालमरम वड़वृक्ष मलया आलमरम अलग वड़वृक्ष पुस्तक पढ़ को वाले वाले पड़क चंदर और वलिए मर पशे इले कृत का अब नमुक विचार आलमर विचार ओके नाम इतर षोट स्टोरी चल कथ रस्किन बॉन्डकार अद वाले लोक प्रशस्तन और अद्हम धारा चल कथ उपन्यास चोवल नोवल नोवल एंड वलिए नोवल अगर जीवकाल मुझे कृति रचिका वी साहित्य साहित्य कृति रचिका वी जीवकाल मुचरा अद लाइफ टाइम अचीवमेंट नाम ई इन 2017 बॉन्ड गॉट हिज लाइफ टाइम अचीवमेंट अवार्ड लाइफ टाइम अचीवमेंट जीवकाल मुझे साहित्य कृति मैच लाइफ टाइम अचीवमेंट अवार्ड अद कटी इन अदीनो इंडियन ऑथर ऑफ ब्रिटिश डिसेंट वंश परंपर ब्रिटिश वंशजन एहतकारन पक्षे अद कूड़ा समय जीवन भूरीभाग अद चलव इंडियल प्रत्येक डेहराडून हिमालय की गोधुम हिमालय तड़ी पर अने स्थल अद जीवकाल मुझे चलव ब्रिटिश डिसेंट अब ब्रिटिश परंपर वंशजन पक्षे इंडियल अद्हम कूड़ा समय चलव रॉइंट फेमस फोर रैटिंग चिल्ड्रन्स बुक कुटे पुस्तक अद अंपद कृति अद रच्च अंपद कृति अब चिल्ड्रन्स बुक नॉवल बॉन्ड्स फर्स्ट चिल्ड्रन्स बुक द एंग्री रिवर एंग्री रिवर कुटी अद आद्य पुस्तक कूड़ा बॉन्डे पी फेमस फॉर राइटिंग चिल्ड्रन्स बुक्स At the age of 17, he wrote his first novel, The Room on the Roof. വെറും 17-ാമത്തെ വയസ്സിൽ അതായത് നമ്മളൊക്കെ പ്ലസ് വൺ അല്ലെ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ആ പ്രായം ആ സമയത്ത് അദ്ദേഹം ആദ്യത്തെ നോവൽ എഴുതിയതാണ് The Room on the Roof എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് അതിനൊരു അവാർഡും കിട്ടി ബോൺസ് ഫസ്റ്റ് ചിൽഡ്രൻസ് ബുക്ക് ദ ആംഗ്രി റിവർ ബോൺസ് സ്റ്റോറി കളക്ഷൻ Our trees still grow in Dera. Dera means Dehradun. Dehradun lana adhyam kudu gaya kaayam chalavadichu. Then our trees still grow in Dera. Lana adhyathile story collection. And that collection won the Sahitya Academy Award in 1992. Adhyathile Sahitya Academy Award kitti aa story collection. He was awarded the Padma Shri in 1999. For his contribution to children's literature. Children's literature. ബാല സാഹിത്യം എന്നൊക്കെ പറയുന്നത് ബാല സാഹിത്യം ബാല സാഹിത്യകാരനാണ് അദ്ദേഹം അദ്ദേഹത്തിന് അതിന് അവാർഡ് ലഭിച്ചു അത് പത്മശ്രീ പത്മശ്രീ കൊടുത്ത് രാജ്യം അദ്ദേഹത്തെ ബഹുമാനിച്ചു കുറെ നാൾ കഴിഞ്ഞ പത്മഭൂഷണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് In 2017, Bond got his lifetime achievement award. ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ അദ്ദേഹം ജീവിതകാലം മുഴുവൻ എഴുത്തിന് വേണ്ടി മാറ്റി എഴുത്തെന്ന് പറഞ്ഞാൽ എഴുത്തെഴുതാനല്ല നല്ല കൃതികൾ എഴുതി നല്ല നോവൽ സാഹിത്യം എഴുതി സാഹിത്യപരമായ കൃതികൾ എഴുതി കുട്ടികൾക്ക് വേണ്ടിയും അത് വലിയവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ ധാരാളം എസ്സേസ് എന്ന് പറഞ്ഞ ഉപന്യാസങ്ങൾ എഴുതി ഇങ്ങനെ പ്രസിദ്ധീകരിച്ച് ജീവിതം മുഴുവൻ 17-ാമത്തെ വയസ്സിൽ ആദ്യത്തെ നോവൽ തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചില്ലേ അതിന് അവാർഡ് കിട്ടി ജീവിതകാലം മുഴുവൻ ഇപ്പോഴും അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ് അതാണ് ശരി
അതാണ് അതിൻ്റെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ജീവിതകാലം, ഇപ്പൊ ജീവിതകാലം മുഴുവൻ ഇതിനു വേണ്ടി മാറ്റിവെച്ച ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി അറിയാനുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, നമ്മുടെ ഈ കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് എങ്ങനെയുള്ളൊരു മനുഷ്യനാണ്, എങ്ങനെയുള്ളൊരു എഴുത്തുകാരനാണ് ഇദ്ദേഹം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കുറച്ച് പോയിന്റ്സ് മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. ബോൺ അച്ചീവ്മെന്റ്, റസ്കിൻ ബോണ്ട് ഈസ് എ ഗ്രേറ്റ് ലവർ ഓഫ് നേച്ചർ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് പ്രകൃതി ഇത്രയധികം സ്നേഹിച്ച ഒരു എഴുത്തുകാരനില്ലെന്നാണ്. പ്രകൃതി സ്നേഹം അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതാണ് പ്രകൃതി സ്നേഹം. പ്രകൃതി സ്നേഹം, വേറെ പ്രകൃതി സ്നേഹത്തെ പറ്റിയാണ് വേഡ്സ്വർത്തിനെ കേട്ടത്. വേഡ്സ്വർത്ത് നമ്മൾ കേട്ടില്ലേ, പ്രകൃതി സ്നേഹിയല്ലേ? അതായത് നമ്മുടെ സ്വന്തം ചങ്ങമ്പുഴ പ്രകൃതി സ്നേഹിയില്ലേ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മല മലതക കാന്തിയിൽ മുങ്ങി മുങ്ങി, അതൊക്കെ എത്ര മനോഹരമായ ഈ മറ്റു മനോഹരമായ കവിതയാണ്. അതിന് മുമ്പും അതിന് പിൻപും അങ്ങനെ പ്രകൃതിയെ വർണ്ണിച്ച ഒരു കവി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അല്ലേ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ നിങ്ങളെന്നും ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു എഴുത്തുകാരൻ്റെ ഒരു ചെറുകഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ നല്ല മനോഹരമായ ഒരു ചെറുകഥ. ഇതിനകത്ത് എന്തെല്ലാമാണ് ഉള്ളത്? ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു നമ്മൾ പറഞ്ഞ ഒരു താരം, നമ്മുടെ താരം, ഒരു താരം, അതാണ് ബനിയൻ ട്രീ. ഞാൻ പറഞ്ഞല്ലോ ബനിയൻ ട്രീ, പേരാൽ മരം, ആൽമരം, വടവൃക്ഷം എന്നൊക്കെയാണ് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം. അതോ പേരാൽമരം ആ നമുക്ക് വിചാരിക്കാം, അത് അല്ലെങ്കിൽ ആൽമരം, അത് ഒരു വലിയൊരു മരം അത്ര തന്നെ. ഇപ്പോൾ ധാരാളം ബ്രാഞ്ചസും ഒക്കെ ഉള്ള ധാരാളം നിങ്ങൾ കണ്ടുകാണെങ്കിലേ ഈ ആൽമരം നിൽക്കുന്നത്. അപ്പം അതുപോലത്തെ വലിയ മരം, ആ മരം അതിൻ്റെ ചില്ലുകൾ അതിനകത്ത് അവിടെ ഇരുന്നുകൊണ്ട് ഒരാൾ പ്രകൃതിയെ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന സംഗതികളാണ് ഈ കഥയുടെ, ഈ കഥ തന്തു എന്ന് നമ്മൾ പറയല്ലേ, അല്ലേ, പിന്നെ കഥാസാരം എന്ന് പറയുന്നത്. സത്യമായി ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്ത് താരം, അല്ലെങ്കിൽ നമ്മൾ പറയല്ലേ ക്യാരക്ടർ എന്ന് പറയല്ലേ, ക്യാരക്ടർ അതാണ്. അതാണ് There is the banyan tree, older than the house, older than grandfather, as old as the town of Yara. So, ഇത്തിരി പ്രായം ചെന്ന ഒരു ബനിയൻ ട്രീ ആണ്. ഓൾഡർ ദാൻ ദ ടൗൺ ഓഫ് ഡെറാഡു, ഓൾഡർ ദാൻ ഹിസ് ഗ്രാൻഡ് ഫാദർ ആൻഡ് ഓൾഡർ ദാൻ ദർ ഹൗസ്. മൂന്ന് മനോഹരമായ രീതിയിലല്ലേ എഴുതിയിരിക്കുന്നതൊക്കെ. എന്തൊരു ഫ്ലോയ, ഒരു ഒഴുക്ക് അല്ലേ. അതാണ് അപ്പം ഓൾഡർ ദാൻ ദ ഹൗസ്, ഓൾഡർ ദാൻ, ഓൾഡർ ദാൻ ദ ഹൗസ്, ദെൻ ഓൾഡർ ദാൻ ഗ്രാൻഡ് ഫാദർ, older than the town of Dehra. Dehra means Dehradun. Dehradun is not going to be. Dehradun, military academy. Dehradun. Then, that's why we have a man in our mind. There is a man who is there. There is a man who is there. There is a seat where he is there. There is a man who is there. വളരെ നല്ല സുന്ദരമായ ഇംഗ്ലീഷിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഇംഗ്ലീഷ്, നല്ല രസം വായിക്കാൻ, ഒത്തിരി നല്ല വാക്കുകൾ പഠിക്കാനുണ്ട്. ഇതിനകത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പ്രധാനം നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ഉള്ളൂ. എങ്ങനെയുള്ള ഒരു എഴുത്തുകാരനായിരുന്നു റസ്കിൻ ബോണ്ട്? ബോണ്ട്, ബോണ്ട് എന്ന് കേട്ടിട്ടില്ലേ, ബോണ്ട്, ആ ബോണ്ട് അല്ല കേട്ടോ, നിങ്ങളല്ലേ സിനിമ ഇതേ കുറെ സിനിമകൾ കുറച്ച് കേട്ട് കാണായിരിക്കും, കേട്ട് കാണുമായിരിക്കും അല്ലേ. സീൻ കോണറി എന്ന് പറയുന്ന ഒരു ആക്ടർ ആക്ട് ചെയ്ത ഒത്തിരി പടങ്ങളില്ലേ, 007 ലവ് എന്നൊക്കെ പറയുന്നത്. അതിനകത്തൊരു ബോണ്ടുണ്ട്, ആ ബോണ്ട് അല്ല കേട്ടോ, ആ ബോണ്ട് ഡിറ്റക്റ്റീവാണ്. അതൊരു ഒരു ക്യാരക്ടറാണ് സിനിമകളിലെ, പല സിനിമകളിൽ ഒരു കാണുന്ന ഒരു ക്യാരക്ടറിൻ്റെ പേരാണ് ബോണ്ട്. ബോണ്ട് ഫിലിംസ് എന്ന് പറയുന്നത് അതിനെ പറയുന്നത് ബോണ്ട്, ഡിറ്റക്റ്റീവ് സ്റ്റോറീസാണ്. അപ്പം കുറ്റാന്വേഷണ കഥകൾ എന്നൊക്കെ കേട്ടിട്ടില്ല. അതുപോലെ ഇത് റസ്കിൻ ബോണ്ട്, ഇത് വേറെ ആളാണ് കേട്ടോ, ടോട്ടലി ഡിഫറെൻറ്റ്. നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാക്കിയേക്കരുത്, പ്രശ്നം. കാരണം പിന്നെ അവസാനം നിങ്ങൾ പറയും കൺഫ്യൂഷൻ മാറ്റണം എന്നൊക്കെ പാട്ടൊക്കെ പാടേണ്ടി വരുന്ന ആവശ്യം. ദിസ് ഈസ് എ ഷോർട്ട് സ്റ്റോറി,
കഥയുടെ നമ്മൾ കിടക്കുന്നതെന്നും അറിയേണ്ട കാര്യങ്ങൾ, ഇതൊരു ചെറുകഥയാണ്. There are two friendships in the story. ഈ സ്റ്റോറിക്ക് അത് രണ്ട് കൂട്ടിൻ്റെ കാര്യം വരുന്നുണ്ട്. രണ്ട് ഫ്രണ്ട്ഷിപ്പ്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, ദ നേച്ചർ ലവർ ബോയ് ആൻഡ് ആൻഡ് എ സ്ക്വിരൽ. ഇപ്പം ഇതിനകത്ത് ഈ കഥയിലുള്ള ഒരു കുട്ടി, അദ്ദേഹം വളരെയധികം ആ കുട്ടി പ്രകൃതിയെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്. അപ്പം ആ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആ കുട്ടിയും ഈ കഥയിലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം ആ കുട്ടിയും ഒരു അണ്ണാനുമായിട്ടുള്ള ഒരു സുഹൃത് ബന്ധം, രണ്ട് സുഹൃത് ബന്ധങ്ങളാണ്, ഒന്ന് കുട്ടിയും അണ്ണാനും, രണ്ടാമത്തെ ഒരു വെളുത്ത എലി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു വെളുത്ത എലിയും അണ്ണാനുമായിട്ടുള്ള ഒരു സുഹൃത് ബന്ധം. ഇപ്പം രണ്ട് സുഹൃത് ബന്ധങ്ങൾ ഈ കഥയ്ക്കകത്തുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, ദേർ ഈസ് എ ഫൈറ്റ് ഇൻ ദ സ്റ്റോറി. A terrible fight between a smart mongoose and a fierce cobra. കോബ്ര അല്ലോ, മൂർഖൻ കണ്ട പേടി വരുന്നത്തെ പത്തിയല്ലെങ്കിലും എടുത്തിരിക്കുന്നത് മൂർഖൻ. പിന്നെ ഒരു മംഗൂസ്, മംഗൂസ് എന്ന് പറഞ്ഞാൽ കിരിയും പാമ്പും തമ്മിലുള്ള യുദ്ധം, അത് ഇതിനകത്ത് കാണുന്നുണ്ട്. രണ്ട് സുഹൃത് ബന്ധങ്ങളുണ്ട്, കിരിയും പാമ്പും തമ്മിലുള്ള ഒരു യുദ്ധമുണ്ട്, ഒരു ഫൈറ്റ് ഉണ്ട്. ടെറബിൾ കോബ്ര ആൻഡ് എ സ്മാർട്ട് മംഗൂസ്. മംഗൂസ് ഇത്ര ഉള്ളെങ്കിലും 3 അടിയിലുള്ളെങ്കിലും അവൻ അതിലെല്ലാം കറങ്ങി തിരിഞ്ഞ് ഇവൻ്റെ കാര്യത്തിന് ഒടിച്ചിരുന്ന തീർക്കുന്ന ഒരു ഭാഗമായിട്ടാണ് ഒരു സംഭവമാണ് ഇതിനകത്ത് കാണുന്നത്. മൂന്നാമത്തത്, ദേർ ആർ റെഡ് ബോട്ടംഡ് ബുൾബുൾ, ഇതൊക്കെ പക്ഷികളുടെ പേരാണ്. ആ മരത്തെ വന്ന് കൂടുന്ന പക്ഷികൾ, അതിന് ഈ പഴങ്ങൾ ഉണ്ടാകുമ്പോൾ ആ മരത്തെ വന്ന് കൂടുന്ന കുറേ പക്ഷികൾ. നമ്മുടെ ഇവിടെ ബുൾബുൾ നമ്മുടെ ഈ പ്രദേശമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബുൾബുൾ എന്ന് പറഞ്ഞാൽ കണ്ടാൽ അത് ഈ മരംകൊത്തിയാണ്, മരംകൊത്തി ഏതാണ്ട് അതുപോലെ ഇരിക്കും. റെഡ് ബോട്ടം എന്ന് പറഞ്ഞാൽ ആ അരിവശങ്ങൾ ചുമന്നിരിക്കുന്നു, അതാണ് റെഡ് ബോട്ടംഡ് ബുൾബുൾ. വേറെ ഒരു പക്ഷി നമുക്കിവിടെ ഇല്ലാത്തതാണ് ഗോസിപ്പിംഗ് റോസി പാസ്റ്റേഴ്സ്. പാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കാക്കേക്കാൾ അല്പം കൂടെ വലുതാണ്. അതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശം റോസ് കളർ, ലൈറ്റ് റോസ് കളർ, അതുകൊണ്ടാണ് അതിനെ റോസി എന്ന് പറയുന്നത്, റോസി പാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. റോസിൻ്റെ നിറമുള്ള ലൈറ്റ് റോസിൻ്റെ നിറമാണ് അതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തില്ല. അപ്പം നമ്മുടെ ഇതിൻ്റെയൊക്കെ ഇമേജ് നമുക്ക് യൂട്യൂബിൽ നോക്കി കാണാൻ പറ്റും. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ഒരു നമുക്ക് ആ കാഴ്ച അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു കഥ വായിക്കുമ്പോൾ ഒരു സുഖം കിട്ടും മനസ്സിലായി. കുറച്ചുകൂടെ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും, അതാണ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം പാസ്റ്റേഴ്സ് ആൻഡ് പാരറ്റ്സ് തത്ത ആൻഡ് ക്രോസ് കാക്ക. അപ്പം ഇങ്ങനെ ഒത്തിരി പലതരം പക്ഷികളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഇതൊരു ചെറുകഥയാണ്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഒരു ബനിയൻ ട്രീ ആണ്, വലിയൊരു ബനിയൻ. ഓൾഡർ ദാൻ ദർ ഹൗസ്, ഓൾഡർ ദാൻ ഹിസ് ഗ്രാൻഡ് ഫാദർ, ഓൾഡർ ദാൻ ദ ടൗൺ ഓഫ് ഡേറ. പിന്നെ അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളാണ് നമ്മളിത് പറഞ്ഞത്. ഒന്ന് രണ്ട് സുഹൃത് ബന്ധങ്ങൾ, ഒന്ന് ഒരണ്ണാനും ഒരു കുട്ടിയുമാണ്. ഈ കുട്ടിക്ക് പ്രകൃതി വളരെ പ്രകൃതി സ്നേഹിയായ കുട്ടിയാണ്. രണ്ടാമത്തെ സുഹൃത് ബന്ധം എന്ന് പറഞ്ഞാൽ ഒരണ്ണാനും ഒരു വെളുത്ത എലിയായിരിക്കും. അല്ലെ, അടുത്ത പോയിന്റ് നമ്മൾ കൊടുക്കാനുള്ളത്, ഇതിനകത്തൊരു ഒരു യുദ്ധം നടക്കുന്നുണ്ട്, ശരിക്കും ഒരു ഫൈറ്റ്. കീരിയും പാമ്പും, നമ്മൾ പറയുന്നത് കീരിയും പാമ്പും പോലെയാണ് പറയുന്നത്, അങ്ങനെ ഒരു പഠിച്ചിട്ട്. ഇപ്പം എന്ന് പറയുന്നത് കീരി പാമ്പിനെ കണ്ട വിടത്തില്ല. വലിയൊരു കോബ്ര, എന്നുവെച്ചാൽ മൂർക്കൻ, പത്തിയെല്ലാം വിടത്തി നിൽക്കുന്ന കോബ്ര. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്ന വേറെ രണ്ട് പേരുണ്ട്, രണ്ട് സ്പെക്ടേറ്റേഴ്സ്, കാണികൾ. ഒന്നാണ് ഒരു കുളം, മറ്റേതായിരുന്നു മൈന. ഒരു മൈനയും ഒരു കുളവും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ യുദ്ധം. അതിനകത്ത് അവർ ചെറുതായിട്ടൊക്കെ ഭാഗവാക്കുകളാകുന്നുമുണ്ട്, റെഫറി ഒന്നുമില്ല. പക്ഷെ അവരിങ്ങനെ മാറി ഇത് കാണുന്നു, ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നു ഇങ്ങനത്തെ. അതിനകത്ത് അവസാനം കുറോ മരിച്ചു വീഴുവാണ്, ചത്ത് വീഴുന്നുമുണ്ട് ഈ പാമ്പിൻ്റെ പത്തേത്ത്. പക്ഷെ എന്നൊക്കെ സംഭവിച്ചാലും അവസാനം ജയിക്കുന്നത് നമ്മുടെ കൊച്ചുമെടുക്കനായ നമ്മുടെ കീരി തന്നെയാണ്. കീരി ജയിച്ചു വരികയാണ്. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ആ ട്രീ
സ്ത്രീ തന്നെ അവിടുത്തെ മനോഹരമാണ്. അതിൽ കായികനികളുണ്ടാകുന്ന കാലത്ത് ഒത്തിരി പക്ഷികൾ വരും, പലതരം പക്ഷികളുണ്ട്. ഞാൻ പറഞ്ഞപോലെ ഈ ആദ്യം പറയുന്ന രണ്ട് ബുൾബുൾ പ്ലാസ് നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അത് ബുൾബുൾ എന്ന് പറയുന്നത് ഒരു മരങ്കൊത്തി പോലെ, മറ്റേ പ്ലാസ് എന്ന് പറയുന്നത് സാമാന്യം ഒരു കാക്ക, പക്ഷേ അതിന് റോസി കളറാണ് അതിൻ്റെ ബോഡി, തൂവലിനല്ല, റോസി കളർ, അതുകൊണ്ടാണ് റോസി പ്ലാസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് കാക്ക, ധാരാളം കാക്കകൾ വന്നിരിക്കും. പിന്നെ തത്ത, അതാണ് പാരറ്റ്. ഇതിൻ്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയുന്നത് ഓൾഡർ ദാൻ ദ ഹൗസ്, ഓൾഡർ ദാൻ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഓൾഡർ ദാൻ ദ ടൗൺ ഓഫ് ഡെറ, ദ ബിഗ് ബനിയൻ ട്രീ. ബാക്കി നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ. നല്ല സുഖമായിട്ട് ഈ കഥ അഡ്വാൻസ് ആയിട്ടൊന്ന് വായിക്കാൻ പറ്റുവാണെങ്കിൽ, ഞാൻ ഇത് എടുക്കുന്നതിന് മുമ്പേ ഇത് വായിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരവസരം കിട്ടണമെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മുടെ പഠന പ്രക്രിയ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം റസ്കിൻ ബോണ്ടിനെ ഓർക്ക്. റസ്കിൻ ബോണ്ടിൻ്റെ പ്രധാനപ്പെട്ട പോയിൻ്റ് ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ഒരു ബാലസാഹിത്യ കൃതികൾ ധാരാളം എഴുതിയിട്ടുള്ള ആളാണ്. രണ്ടാമത്തെ കാര്യം ഓർക്കേണ്ടത്, ബാക്കിയുള്ളതെല്ലാം മറന്നുപോയാൽ തന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സാഹിത്യ കൃതികൾ എഴുതാൻ വേണ്ടി മാറ്റി വെച്ച ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് കിട്ടി. മൂന്നാമത്തെ അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്ത് നമ്മുടെ രാജ്യം അദ്ദേഹത്തെ ബഹുമാനിച്ചു. കുറേ നാൾ കഴിഞ്ഞിട്ട് പത്മഭൂഷണും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് ഈ നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നില്ല, കൂടുതലായിട്ട് നിങ്ങൾ അദ്ദേഹത്തെ പറ്റി വായിക്കും, മനസ്സിലാവും. നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത്, ഇദ്ദേഹം ഒരു ബ്രിട്ടീഷ് വംശജനായിരുന്നെങ്കിലും ഇന്ത്യയിലാണ് കൂടുതൽ സമയം ചെലവഴിച്ചത്, ജീവിക്കുന്നത്, ഇപ്പോഴും ജീവിക്കുന്നത്. നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞുള്ളത്, 17-ാമത്തെ വയസ്സിൽ ആദ്യത്തെ നോവൽ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. 17, ദ റൂം ഓൺ ദ റൂഫ് അദ്ദേഹത്തിൻ്റെ ഒരു അവാർഡ് കിട്ടിയത്. അപ്പം ഇത്ര മഹാനായ ഒരു എഴുത്തുകാരൻ്റെ ഒരു ചെറുകഥ വായിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതോടൊക്കെ നമുക്ക് സന്തോഷിക്കാം. ഇനി കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മുടെ ടെക്സ്റ്റിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കഥയുടെ ആകെയുള്ള രൂപം നിങ്ങൾക്ക് കിട്ടി. എഴുത്തുകാരനെ പറ്റി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ഈ കഥയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് മനസ്സിലാക്കി. പക്ഷികളുണ്ട്, പിന്നെ ഒരു കോബ്രയുണ്ട്, ഒരു കീരിയുണ്ട്, ഒരു മൂർക്കൻപാമ്പുണ്ട്, ഒരു കീരിയുണ്ട്, വെളുത്ത എലിയുണ്ട്, അണ്ണാനുണ്ട്, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു ഒരു കുട്ടിയുണ്ട്. എൻ്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നത് വലിയൊരു വടവൃക്ഷം, വലിയൊരു വടവൃക്ഷം. ആ വടവൃക്ഷത്തിൻ്റെ തണലിൽ നടക്കുന്ന കുറേ നാടകങ്ങളാണ്, ചെറു നാടകങ്ങൾ, ഏകാണ്ട് നാടകങ്ങളാണ് ഈ കഥയിൽ എഴുത്തുകാരൻ പ്രതിപാദിക്കുന്നത്. കൂടുതലായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ. സന്തോഷവാന്മാരായിട്ടിരിക്കുക. ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇപ്പോഴത്തെ അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കുക. മാസ്ക് ധരിക്കുക, സോഷ്യൽ ഡിസ്റ്റൻസ്, അകലം പാലിക്കുക, കൈ കഴുകുക. മനസ്സിലായി? ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളാണ് ഇത് മൂന്നും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധികം താമസിക്കാതെ തന്നെ നമുക്ക് സ്കൂളിൽ വെച്ച് നമ്മുടെ സഹപാഠികളെയും നമ്മുടെ ബഹുമാന്യരായ അധ്യാപകരെയൊക്കെ കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് നിർത്താം. ബൈ. ഹാവ് എ നൈസ് ടൈം. എൻജോയ് യുവർ ലൈഫ്.